ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് എങ്ങനെ ഫ്രിഡ്ജിൽ ഫിഷ് കേടുകൂടാതെ സൂക്ഷിക്കാമെന്ന്. ഒരാഴ്ചത്തോളം നമുക്ക് ഫ്രിഡ്ജിൽ എങ്ങനെ ഫിഷ് സൂക്ഷിക്കാമെന്നാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. നമുക്ക് ആവശ്യമുള്ളത് ഇങ്ങനെ ഒരു അടപ്പുള്ള ഒരു പാത്രം വേണം, ഒരു ഗ്ലാസ് വെള്ളം, പിന്നെ കഴുകി വൃത്തിയാക്കി വെച്ച ഫിഷ്. ആദ്യം നമ്മൾ ഈ പാത്രത്തിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ച ഫിഷ് എടുത്ത് വെക്കാം. ഇതുപോലെ ഫിഷിനെ നമ്മൾ പാത്രത്തിലേക്ക് മാറ്റുക. അതിനുശേഷം ഒരു ഗ്ലാസ് വെള്ളമാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. ആ ഫിഷ് ഇപ്പോൾ ഈ വെള്ളത്തിൽ മുങ്ങിക്കിടക്കണം. ആയിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുക. അതിനുശേഷം നമ്മൾ ഈ പാത്രത്തിന്റെ ലിഡ് അടച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇത് ഫ്രീസറിൽ സൂക്ഷിച്ചു വയ്ക്കാം. നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.